हरे कृष्णा। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। ओम अज्ञानतिमिरन्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामिनि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। निगमकल्पतरोर्गलितं फलं शुकमुखादमृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवति उत्तमश्लोके भक्तिर्भवति नैष्टिकीम्। कृष्णाय वासुदेवाय देवकीनन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्णा। मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारक मद्भाग्य मदानन्दा नमोऽस्तुते। ग्रन्थः श्रीमद्भागवतम की जय। श्रील प्रभुपाद की जय। श्रीमद्भागवतम स्कन्धം 1 അധ്യായം 10 ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃദംഗഃ ശംഖഭീര്യശ്ച വീണാപണവഗോമുഖാഃ ഖണ്ഡാദ്യാനി ദുർദുന്ദുഭയസ്തഥാ. അവിടെ ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്, ഒരു അക്ഷരം മിസ്സിംഗ് ഉണ്ട്. രണ്ടാമത്തെ വരിയില് ദുന്ദുര്യാനക ഖണ്ഡാദ്യ എന്നാണ്. ഖാദ്യ അല്ല, അവിടെ ഒരു ഇണ്ട ഉണ്ട്, ഒരു ഇണ്ട എന്നുള്ള നമ്മള് ചെണ്ട നേരുന്ന ഒരു ഇണ്ട ഉണ്ട് കേട്ടോ. സൂക്ഷിച്ചു വായിക്കണം. എല്ലാവരും കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി? കേൾക്കുന്നില്ലേ? എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടല്ലോ. കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ചൊല്ലാം, ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. മൃദംഗർ ശംഖഭീര്യശ്ച വീണാപണവഗോമുഖാഃ ഖണ്ഡാദ്യാനി ദുർദുന്ദുഭയസ്തഥാ. ഹരേ കൃഷ്ണ. മൃദംഗ ശബ്ദം പുറപ്പെടുവിക്കുന്ന വാദ്യോപകരണം. ശംഖ ശംഖ്. ഭേര്യഃ പിച്ചള കൊണ്ടുള്ള പെരുമ്പറ. വീണ തന്ത്രികളുള്ള സംഗീത ഉപകരണം. പണവ ഒരുതരം പുല്ലാങ്കുഴൽ. ഗോമുഖാഹ മറ്റൊരു തരം മുരളി. ധുന്ധുരി മറ്റൊരു പെരുമ്പറ. ആനക പെരുമ്പറ. ഖണ്ഡ മണി. ആദ്യാഹ മുതലായവയും. നേതുഹു മുഴക്കി. ദുന്ദുഭയ മറ്റുള്ള
വ്യത്യസ്ത വിധങ്ങളായ പെരുമ്പറകളും കാഹളങ്ങളും തഥാ ആ വേളയിൽ വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സമിശ്ല പ്രഭുപാദ് की जय। ഭഗവാൻ ഹസ്തിനപുര കൊട്ടാരത്തിൽ നിന്നും വിടവാങ്ങുന്ന വേളയിൽ ഭഗവാനോടുള്ള ആദര സൂചകമായി മൃദംഗം, ധോലക്ക്, നഗ്ര, ദുന്ദുരി, ദുന്ദുബി തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പെരുമ്പറകൾ, ഗോമുഖ, പണവ മുതലായ മുരളികളും വീണ, ഭേരികൾ മുതലായ മറ്റു ഉപകരണങ്ങൾ വായിക്കുകയും ചെയ്തു. അപ്പോ ഭഗവാൻ ദ്വാരകയിലേക്ക് ഇറങ്ങാണ് അല്ലെ. എല്ലാം കഴിഞ്ഞ്, അതായത് ഇവരെ ഹസ്തിനപുരയിലുള്ള സ്ത്രീകളും ഒക്കെ വളരെ വിഷമിച്ചു. അവരൊക്കെ കണ്ണുനീര് വന്നു അല്ലെ. അത് അമംഗളമാകും എന്ന് കരുതി അവർ തന്നെ കണ്ണിൽ നിന്ന് തന്നെ തുടക്കമുണ്ടായി. അവർക്ക് ഭഗവാനോട് നേരിട്ടുള്ള സമ്പർക്കം ഇല്ല എങ്കിൽ പോലും ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാനെ കാണാനും അവർക്ക് സാധിക്കുന്നുണ്ട് അല്ലെ. അവർ ഹസ്തിനപുരിയിൽ തന്നെയാണ് ഭഗവാൻ ഉള്ളത്. അങ്ങനെ ഭഗവാനോട് യഥാർത്ഥത്തിൽ എല്ലാവർക്കും, അതായത് നേരിട്ട് കാണുമ്പോൾ ഉള്ളവർക്ക് ഉള്ളത് പോലത്തെ ഇഷ്ടം ഭഗവാനോട് ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ട് ഭഗവാൻ എങ്ങോട്ട് പോവാണ്? ഇനി ദ്വാരകയിലേക്ക് പോവാണ് അല്ലെ. ആ ദ്വാരകയിലേക്ക് പോകാൻ ഭഗവാൻ ഇറങ്ങിയ സമയത്തുണ്ടായ വാദ്യഘോഷങ്ങളെ കുറിച്ചാണ് ഈ ശ്ലോകങ്ങളിൽ പറഞ്ഞത്. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദ ശിഖരാരൂഢാ കുരുനാര്യോദിദൃക്ഷയാ വപൃഷു കുസുമൈ കൃഷ്ണം പ്രേമവ്രീഡാസ്മിതേക്ഷണാഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രസാദ ശിഖിരാരൂഢാഃ കുരുനാര്യോദിദൃക്ഷയാ വപൃഷു കുസുമൈ കൃഷ്ണം പ്രേമവ്രീഡാസ്മിതേക്ഷണാഃ. ഹരേ കൃഷ്ണ. പ്രാസാദ കൊട്ടാരം, ശിഖര മട്ടുപ്പാവ്, ആരൂഢാഹ ആരോഹിതരായി, കുരു രാജവംശത്തിലെ നാരികൾ, ദിദൃക്ഷയ ദർശിച്ച്, വിവൃഷുഹു വർഷിച്ചു, കുസുമൈഹി പുഷ്പങ്ങളാൽ, കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാനുമേൽ, പ്രേമ വാത്സല്യത്താലും സ്നേഹത്താലും, വ്രീഡാസ്മിത ഈക്ഷണാഹ ലജ്ജ കലർന്ന പുഞ്ചിരിയോടുകൂടി വീക്ഷിച്ചുകൊണ്ട്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സമിശ്ല പ്രഭുപാദ് की जय। ഭഗവാനെ ദർശിക്കാനുള്ള പ്രേമപൂർവമായ ആഗ്രഹത്താൽ കുരുവംശ രാജസ്ത്രീകൾ കൊട്ടാരം മട്ടുപ്പാവിലേറുകയും ലജ്ജ കലർന്ന പ്രേമത്തോടെ മന്ദഹസിച്ചുകൊണ്ട് ഭഗവാനുമേൽ പുഷ്പങ്ങൾ വർഷിക്കുകയും ചെയ്തു. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഹസ്തിനപുരിയിലെ ആ കൊട്ടാരത്തിലുള്ള സ്ത്രീകൾ ആരും ഭഗവാന്റെ മുന്നിൽ നേരിട്ട് അങ്ങ് വന്നില്ല. അവരെന്താ ചെയ്തത്? അവര് ഈ പറഞ്ഞ വാദ്യഘോഷങ്ങളൊക്കെ എവിടെ നടക്കുന്നു? ഭഗവാൻ പോകാൻ ഒരുങ്ങുമ്പോ ആ മുറ്റത്ത് അല്ലെ, നമ്മളെ കൊട്ടാര മുറ്റത്തായിരിക്കും നടക്കുക. അപ്പൊ ഭഗവാൻ പോകാൻ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവരെന്താ ചെയ്തത്? ഭഗവാനെ പ്രേമപൂർവമായ ആഗ്രഹം, അതായത് അവർക്ക് ഭഗവാനെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം, ഭഗവാനോടുള്ള ഭയങ്കരമായ ഇഷ്ടത്തോടു കൂടിയുള്ള ആഗ്രഹത്താൽ അവര് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ, അതായത് നമ്മളിപ്പോ കോറിഡോർ എന്നൊക്കെ പറയല്ലേ, ബാൽക്കണി അല്ലെ, കൊട്ടാര മട്ടുപ്പാവിൽ കയറി ലജ്ജ കലർന്ന പ്രേമത്തോടെ മന്ദഹസിച്ചുകൊണ്ട് ഭഗവാനുമേൽ പുഷ്പങ്ങൾ വർഷിച്ചു. അതായത് അവർക്ക് ഒരു സ്ത്രീകൾക്ക് ഉള്ള ഒരു എന്താ പറയാ, പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അല്ലെ അത്, ലജ്ജ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ലജ്ജ കലർന്ന പ്രേമത്തോടെ മന്ദഹസിച്ചുകൊണ്ട് ഭഗവാനുമേൽ പുഷ്പങ്ങൾ വർഷിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ആ ഒരു ലജ്ജയെ കുറിച്ച് ഇവിടെ കൂടുതലായിട്ട് പറയുന്നുണ്ട് പ്രഭുപാദരൻ. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സമിശ്ല പ്രഭുപാദ് की जय। സ്ത്രീജനങ്ങളുടെ സവിശേഷമായ ഒരു അതിസ്വാഭാവിക സൗന്ദര്യമാണ് ലജ്ജ. അപ്പോ ഒരു സ്വഭാവമല്ല, എന്താണ്, ഒരു സൗന്ദര്യം തന്നെയാണ്. സ്ത്രീകളുടെ ഒരു സൗന്ദര്യമാണ് ലജ്ജ. പുരുഷന്മാരെ കാണുമ്പോൾ ഒരു ഇത്തിരി ലജ്ജ കലർന്ന ഭാവത്തില് നോക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് അല്ലെ. പണ്ടൊക്കെ ഉണ്ട്, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്കൊന്നും അതില്ല. പക്ഷെ പണ്ടൊക്കെ നമുക്ക് ആ ഒരു ലജ്ജ ഉണ്ട് അല്ലെ. അത് സ്വാഭാവികമായ ഒരു സൗന്ദര്യമാണെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ഇത് പുരുഷജനങ്ങളിൽ നിന്നുള്ള ആദരവ് പിടിച്ചു പറ്റുന്നു. ഈ സമ്പ്രദായം മഹാഭാരത കാലഘട്ടത്തിൽ, അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് പോലും നിലനിന്നിരുന്നു. ലോക ചരിത്രത്തിൽ നിപുണരല്ലാത്ത അല്പജ്ഞാനികൾ മാത്രമേ പുരുഷന്മാരിൽ നിന്നും സ്ത്രീജനങ്ങളെ മാറ്റി നിർത്തുന്ന ആചാരം ഇന്ത്യയിലെ മുഹമ്മദീയ കാലഘട്ടത്തിന്റെ അവതാരികയാണെന്ന് പറയുന്നുള്ളൂ. മഹാഭാരത കാലഘട്ടത്തിലെ ഈ സംഭവം കൊട്ടാരത്തിലെ സ്ത്രീജനങ്ങൾ കർശനമായി പർദ്ദ, നിയന്ത്രിതമായ പുരുഷ സംസർഗം അനുഷ്ഠിച്ചിരുന്നു എന്ന് സ്പഷ്ടമായി തെളിയിക്കുന്നു.
ശ്രീകൃഷ്ണ ഭഗവാനും മറ്റുള്ളവരും സമ്മേളിച്ചിരുന്ന തുറസായ സ്ഥലത്ത് ആഗതരാകുന്നതിന് പകരം അവർ കൊട്ടാര മട്ടുപ്പാവിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനുമേൽ പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിച്ചു. കൊട്ടാര മട്ടുപ്പാവിൽ നിന്നും സ്ത്രീജനങ്ങൾ ലജ്ജാപൂർവ്വം മന്ദഹസിച്ചിരുന്നു എന്നിവിടെ സ്പഷ്ടമായി പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോൾ ശിലപ്രഭുപാദർ എന്താണ് ഇവിടെ പറയുന്നത്? സ്ത്രീകളുടെ ആ ഒരു ലജ്ജ എന്ന് പറയുന്നത് അവരുടെ സൗന്ദര്യം തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടുള്ള സ്ത്രീകൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു സൗന്ദര്യമാണ് ഈ ലജ്ജ. അത് എന്താണ് ചെയ്യുന്നത്? അവരെ പുരുഷന്മാരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള അനുവാദം കൊടുക്കാതെ, അല്ലെ, ആ ഒരു ലജ്ജ ഉള്ളത് കൊണ്ട് അവർ പുരുഷന്മാരുടെ അടുത്ത് അധികം വന്ന് സംസാരിക്കില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പക്ഷെ ഇന്ന് കാലത്ത് നമ്മൾക്ക് കുട്ടികളിൽ ആ ഒരു ലജ്ജ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? ഇപ്പൊ സ്ത്രീയും പുരുഷനും ഒരേ ഈക്വൽ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ പണ്ട് അങ്ങനെയല്ല. 5000 വർഷങ്ങൾക്ക് മുൻപ് ഈ പറയുന്ന പർദ്ദ, അല്ലെ, ഇവിടെ പറയുന്നത് ഇന്ന് മുസ്ലിംസ് മാത്രം ഉപയോഗിക്കുന്ന ഒന്നാണ് പർദ്ദ എന്ന് പറയുന്നത്. പക്ഷെ പണ്ട് കാലത്ത് ഈ സ്ത്രീകളും പുരുഷന്മാരും മിങ്കിൾ ചെയ്യാൻ അനുവദിച്ചിട്ടില്ല, അല്ലെ. മനുസ്മൃതിയിൽ എന്താ മനു പറയുന്നത്? എന്താണ്? പിതാ രക്ഷതി കൗമാരേ ഭർത്താ രക്ഷതി യൗവനേ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. ഇത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഇതല്ല, അല്ലെ. മനുസ്മൃതി പറയുന്നത് ഹിന്ദുക്കൾ തന്നെ ആചരിക്കുന്നതാണ്. മനുഷ്യന്റെ പിതാവായിട്ടുള്ള മനു തന്നിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യര് ജീവിക്കേണ്ടതെന്നുള്ളതിന് ഒരു സ്ത്രീക്ക് കൊടുത്തിരിക്കുന്ന റെസ്ട്രിക്ഷൻ ആണിത്. അതിന് കാരണം ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ് കാരണം? പുരുഷന്മാരെ വെണ്ണയോടും സ്ത്രീയെ അഗ്നിയോടുമാണ് ഉപമിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തോടു കൂടി പുരുഷന്മാരോട് ഇടപഴകുമ്പോ എങ്ങനെയാണോ വെണ്ണയുടെ അടുത്ത് തീ കൊണ്ടുവച്ചാ ഉണ്ടാവുക, സംഭവിക്കുക, അഗ്നി ഇരുന്ന എന്താ സംഭവിക്കുക? അതുപോലെ മെൽട്ടായി പോവതല്ലേ. അതുപോലെ പുരുഷന്മാർക്ക് ഒരു പ്രേരണ ഉണ്ടാകും. അതുകൊണ്ടാണ് സ്ത്രീനെ അധികം സ്വാതന്ത്ര്യം കൊടുക്കാതെ നിർത്തുന്നത്. അപ്പോ ഇവിടെ പറയുന്നു പണ്ട് കാലത്തും ഈ പറയുന്ന പർദ്ദ, അത് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ത്രീകള് പുരുഷന്മാരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവര് സെപ്പറേറ്റ് മട്ടുപ്പാവിൽ പോയിട്ടാണ് ഭഗവാനെ ദർശിച്ചത്. അതായത് ലജ്ജയോടുകൂടി ഭഗവാനുമേൽ പുഷ്പവൃഷ്ടി നടത്തി എന്നാണ് ഇവിടെ പറയുന്നത്. കൊട്ടാര മട്ടുപ്പാവിൽ നിന്നും സ്ത്രീകൾ ലജ്ജാപൂർവ്വം മന്ദഹസിച്ചിരുന്നു എന്നിവിടെ സ്പഷ്ടമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഈ ശാലീനത സ്ത്രീജനങ്ങൾക്ക് പ്രകൃതിയുടെ പാരിതോഷികമാണ്. മാത്രവുമല്ല, അവർ അപ്രധാന കുലത്തിലുള്ളവരോ ആകർഷകത്വം കുറഞ്ഞവരോ ആണെങ്കിൽ പോലും ഈ ലജ്ജ അവരുടെ സൗന്ദര്യത്തെയും അന്തസ്സിനെയും വർദ്ധിപ്പിക്കുന്നു. ഈ വസ്തുതയെ സംബന്ധിച്ചുള്ള പ്രായോഗിക അനുഭവം നമുക്കുണ്ട്. ഒരു തൂപ്പുകാരിയായ വനിത സ്ത്രീ സഹജമായ അവളുടെ ശാലീനതയാൽ മാത്രം നിരവധി ആദരണീയരായ മാന്യരുടെ ആദരവിന് പാത്രമായി. തെരുവിലെ അർദ്ധനഗ്നരായ സ്ത്രീകൾ യാതൊരുവിധ ആദരവിനും പാത്രരാകുന്നില്ല. എന്നാൽ ലജ്ജാശീലയായ ഒരു തൂപ്പുകാരന്റെ പത്നി എവരുടെയും ആദരവിന് പാത്രമാകുന്നു. അപ്പോൾ ഈ ലജ്ജ പുരുഷന്മാർ സ്ത്രീയെ ആദരിക്കാൻ, ബഹുമാനിക്കാനുള്ള ഒരു കാരണമാണെന്ന് പറയുന്നു. അപ്പോൾ സ്ത്രീയുടെ ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ഒരു സൗന്ദര്യം തന്നെയാണ് ലജ്ജ എന്നിവിടെ പറഞ്ഞു തരുന്നത്. ഇന്ത്യയിലെ ഋഷിവര്യന്മാർ വിഭാവനം ചെയ്ത പോലുള്ള മാനവ സംസ്കാരം മായയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രമാകാൻ ഒരുവനെ സഹായിക്കുന്നതിനുള്ളതാണ്. യഥാർത്ഥത്തിൽ ഭൂമി, ജലം, അഗ്നി, വായു മുതലായവയാൽ നിർമ്മിതമാണ് ശരീരം എന്നതിനാൽ സ്ത്രീയുടെ ഭൗതിക സൗന്ദര്യം എന്നത് ഒരു മായയാകുന്നു. എന്നാൽ ജഡവസ്തുവുമായി ജീവചൈതന്യം ബന്ധപ്പെട്ടിരിക്കുകയാൽ ശരീരം മനോഹരമായി കാണപ്പെടുന്നു. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനായി അത്യന്തം കുറ്റമറ്റതായ രീതിയിൽ നിർമ്മിച്ചവയാണെങ്കിൽ പോലും ഒരു മൺപാവയിൽ ആരും ആകർഷിതരാകുന്നില്ല. സൗന്ദര്യവതി എന്ന് പറയപ്പെടുന്ന ഒരു യുവതിയുടെ മൃതശരീരം ആരും സ്വീകരിക്കില്ല. എന്തെന്നാൽ മൃതശരീരത്തിന് സൗന്ദര്യമില്ല. ആയതിനാൽ നിഗമനം എന്തെന്നാൽ ആത്മചൈതന്യം മനോഹരമാണ്. തന്നിമിത്തം ആത്മാവിന്റെ സൗന്ദര്യമാണ് ഒരാളെ ബാഹ്യ സൗന്ദര്യത്തിൽ ആകർഷിതനാക്കുന്നത്. ആകയാൽ വേദവിജ്ഞാനം മിഥ്യാസൗന്ദര്യത്തിൽ ആകർഷിതരാകുന്നതിൽ നിന്നും നമ്മെ തടയുന്നു. എന്നാൽ നാം ഇപ്പോൾ അജ്ഞതയുടെ അന്ധകാരത്തിലാകയാൽ വൈദിക സംസ്കാരം തികച്ചും നിയന്ത്രിതമായ സ്ത്രീ പുരുഷ സംസർഗം അനുവദിക്കുന്നു. സ്ത്രീയെ അഗ്നിയായും പുരുഷനെ വെണ്ണയായും വിചിന്തനം ചെയ്യാമെന്ന് പറയപ്പെടുന്നു. അഗ്നിയുടെ സാമീപ്യം ഉണ്ടായാൽ വെണ്ണ നിശ്ചയമായും ഉരുകുന്നു. ആകയാൽ അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ അവയെ ഒരുമിച്ച് കൊണ്ടുവരാവൂ. മാത്രവുമല്ല, ലജ്ജ അനിയന്ത്രിത ഇടപെടലിനെ നിയന്ത്രിക്കുന്നു. പ്രകൃതിയുടെ വരദാനമായ ഇതിനെ ഉപയോഗപ്പെടുത്തണം. അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് പറയാണല്ലേ, നമ്മള് ബാഹ്യമായ സൗന്ദര്യം അതാണ് നമ്മള് ശ്രദ്ധിക്കുന്നത്. പക്ഷെ ഒരു ഡെഡ് ബോഡി, വളരെ സുന്ദരമായ ഒരു ശരീരമാണെങ്കിലും അതിൽ ജീവൻ ഇല്ലെങ്കിൽ ആ സൗന്ദര്യത്തിൽ ആരെങ്കിലും ആകർഷിതരാവോ? ഇല്ല, അല്ലെ. നമ്മള് ജീവൻ ഉള്ളപ്പോഴാണ് ഒരു ശരീരത്തിന്റെ സൗന്ദര്യത്തിൽ നമ്മൾ ആകർഷിതരാവുന്നത്.
അപ്പൊ ആ സൗന്ദര്യം ശരിക്കും എന്താണ്? ജീവൻ ഉള്ളത് കൊണ്ടാണ് ആ സൗന്ദര്യം അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് അല്ലെ? രണ്ടിലും, അതായത് കാണുന്നവരുടെ ശരീരത്തിലും ജീവനുണ്ട്, കാണപ്പെടുന്നതിന്റെ ഉള്ളിലും ജീവനുണ്ട്. ഇത് രണ്ടിലും ജീവനുള്ളത്, ജീവചൈതന്യം ഉള്ളത് കൊണ്ടാണ് അതിന് സൗന്ദര്യം ഉണ്ടാകുന്നത്. അപ്പൊ ശരിക്കും സൗന്ദര്യം ഏതിനാണ്? ഈ ജീവചൈതന്യത്തിന് തന്നെയാണ് അല്ലെ? യഥാർത്ഥ സൗന്ദര്യം ഇരിക്കുന്നത് ജീവചൈതന്യത്തിനാണ്, മൃതശരീരത്തിനല്ല. അപ്പൊ ഈ മൃതശരീരം എന്ന് പറയുന്നത് എന്താണ്? ഭൂമി, രാപോ, നലോ, വായു, ഖം അല്ലെ? ഈ 5 ഐറ്റം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ സൗന്ദര്യത്തിൽ നമ്മൾ ആകർഷിതരാവാൻ പാടില്ല. അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, സ്ത്രീയെ അഗ്നിയായും പുരുഷനെ വെണ്ണയായും ഉപമിച്ചിരിക്കുന്നു. സ്ത്രീയുടെ സാമീപ്യം ഉണ്ടാകുമ്പോൾ, അതായത് അഗ്നിയുടെ സാമീപ്യത്തിൽ വെണ്ണ ഉരുക്കുന്നത് പോലെ സ്ത്രീ അമിതമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ പുരുഷന്മാരുടെ ഉള്ളിൽ എന്തുണ്ടാവുന്നു? ഒരു ഇളക്കം അല്ലെ, ഒരു ചാഞ്ചാട്ടം ഉണ്ടാവുന്നു, അവർക്കൊരു ആകർഷണം ഉണ്ടാവുന്നു. അതുകൊണ്ട് നിയന്ത്രിതമായിട്ട് മാത്രമേ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടപഴകാൻ പാടുള്ളൂ എന്നാണ് ഇവിടെ. സ്ത്രീ പുരുഷ സംസർഗം നിയന്ത്രിതമായിട്ട് മാത്രമേ അനുവദിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ലജ്ജ അനിയന്ത്രിത ഇടപെടലിനെ നിയന്ത്രിക്കുന്നു. ഒരു സ്ത്രീയെ ഇങ്ങനെയുള്ള അനിയന്ത്രിതമായിട്ട് ഇടപെടാൻ നിയന്ത്രിക്കുന്നത് അവളുടെ ലജ്ജ എന്ന് പറയുന്ന ഒരു ക്വാളിറ്റിയാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാ പറയുന്നത്. പ്രകൃതിയുടെ വരദാനമായിട്ടുള്ള ഈ ഒരു ലജ്ജയെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഓം നമോ ഭഗവതേ വാസുദേവായ. സിതാതപത്രം ജഗ്രാഹ മുക്താദാമാ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയതമസ്യഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സിതാതപത്രം ജഗ്രാഹ മുക്താദാമാ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയതമസ്യഃ. ആതപത്രം പ്രശമനം നൽകുന്ന കുട. ജഗ്രാഹ ഉയർത്തി. മുക്താദാമ കസവ് കൊണ്ടും മുത്തുകൾ കൊണ്ടും അലങ്കരിച്ചു. വിഭൂഷിതം ചിത്രത്തയ്യൽ വേല ചെയ്ത് മോടി പിടിപ്പിച്ച. രത്നദണ്ഡം രത്നപ്പിടിയോട് കൂടിയ. ഗുഡാകേശ ആയോധന കലയിൽ നിപുണനായ വീരയോദ്ധാവ് അഥവാ നിദ്രയെ കീഴടക്കിയവൻ. പ്രിയഹ അതിരേകമായി പ്രിയപ്പെട്ട. പ്രിയതമസ്യ അത്യന്തം പ്രിയപ്പെട്ടവന്റെ. ഹ അപ്രകാരം അദ്ദേഹം പ്രവർത്തിച്ചു. വർത്തനം ഭാഗം ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ആ സമയം മഹായോദ്ധാവും നിദ്രയെ കീഴ്പ്പെടുത്തിയവനും ഏവരുടെയും പ്രിയതമനായ പരമപുരുഷ ഭഗവാന്റെ ഉറ്റമിത്രവുമായ അർജുനൻ രത്ന കൈപ്പിടിയോട് കൂടിയതും കസവും മുത്തുക്കളും കൊണ്ടുള്ള ചിത്രവേലിയോട് കൂടിയതുമായ കുട കയ്യിലേന്തി. അപ്പോ ഇവിടെ അർജുനൻ ഒരു കുടയേന്തി, അതാണ് ശ്ലോകം അല്ലെ. അവിടെ കുറെ വിശേഷണമുണ്ട് അല്ലെ. അർജുനനെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? മഹായോദ്ധാവും ഗുഡാകേശൻ അല്ലെ. അർജുനനെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു പേര് ഗുഡാകേശൻ അല്ലെ. നിദ്രയെ കീഴ്പ്പെടുത്തിയവൻ, അതുപോലെ വേറെന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ അല്ലെ, അങ്ങനെയൊക്കെ പറയും ഗുഡാകേശൻ എന്ന് പറയുമ്പോ. ഏവരുടെയും പ്രിയതമനുമായ പരമപുരുഷ ഭഗവാന്റെ ഉറ്റമിത്രവുമായ. അപ്പോ ഭഗവാന്റെ മിത്രവുമാണ് അർജുനൻ. എന്താണ്? അർജുന സഖ അങ്ങനെ വിളിക്കണ്ടല്ലോ. അർജുനന്റെ സഖാവ് എന്ന് പറഞ്ഞ് നമ്മള് ഭീഷ്മ പിതാമഹൻ വിളിക്കുന്നുണ്ടല്ലോ ഭീഷ്മസ്തുതിയില്. അപ്പൊ ഭഗവാന്റെ ഉറ്റമിത്രമായിട്ടുള്ള അർജുനൻ എന്നാണ് ഇവിടെ പറയുന്നത്. അവിടെ വിളിച്ചത് അർജുനന്റെ മിത്രമായിട്ടുള്ള ഭഗവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ മിത്രമായിട്ടുള്ള അർജുനൻ. രത്ന കൈപിടിയോട് കൂടിയതും കസവും മുത്തുകളും കൊണ്ടുള്ള ചിത്രവേലയോട് കൂടിയതുമായ കുട കയ്യിലേന്തി. അപ്പൊ ഒരു വർണ്ണക്കുട പിടിച്ചു ഭഗവാനെ, കൊടയിനകത്താക്കി അല്ലെ, കൊട പിടിച്ചു ഭഗവാന്. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. സ്വർണം, രത്നങ്ങൾ, മുത്തുകൾ, അമൂല്യ കല്ലുകൾ എന്നിവയൊക്കെ ആഡംബരമായ രാജകീയ ആഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. അവയെല്ലാം തന്നെ പ്രകൃതിയുടെ വരദാനമാണെന്ന് മാത്രമല്ല, ആവശ്യകത എന്ന പേരിൽ അനാവശ്യ വസ്തുക്കൾ നിർമ്മിച്ച് വിലപ്പെട്ട സമയം മനുഷ്യൻ പാഴാക്കാതെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് അവ കുന്നുകൾ, സാഗരങ്ങൾ തുടങ്ങിയവയാൽ സൃഷ്ടിക്കപ്പെടുന്നു. വ്യവസായശാലയുടെ പുരോഗതിയുടെ പേരിൽ ജനങ്ങൾ ഇപ്പോൾ സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള എന്നിവ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾക്ക് പകരം പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളാലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നു. പരിശുദ്ധമായ വെണ്ണയ്ക്ക് പകരം സസ്യ എണ്ണ ഉപയോഗിക്കുന്നു. മാത്രമല്ല നഗര ജനസംഖ്യയുടെ 1/4 ഭാഗം ജനത്തിനും പാർപ്പിടവുമില്ല. അപ്പൊ അന്നത്തെ കാലത്തെ ആ ഒരു റിച്ച്നെസ്സും ഇന്നത്തെ കാലത്തെ പൂർനെസ്സും ഇവിടെ കമ്പയർ ചെയ്യണം അല്ലെ. അന്നത്തെ കാലത്തെ രാജാവിന്റെ അടുത്ത് വെറും ഒരു കൊടയിൽ തന്നെ എന്തുണ്ടായിരുന്നു?
മുത്തുകളും രത്നങ്ങളും ഒക്കെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അന്നത്തെ കാലത്ത് വളരെ റിച്ച് ആയിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത്? വ്യവസായവൽക്കരണം ചെയ്തു അല്ലെ. നമ്മള് സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയാണ് എല്ലാവരും വ്യവസായവൽക്കരണം ചെയ്തിരിക്കുന്നത്. അന്ന് കാലത്ത് ഈ പറയുന്ന വ്യവസായവൽക്കരണം ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷെ എന്നിട്ട് പോലും ഇവർക്കൊക്കെ ഇഷ്ടം പോലെ സ്വർണവും മുത്തും രത്നങ്ങളും ഒക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഒരു കൊടയിൽ പോലും അത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇന്ന് പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഇന്ന് നമ്മൾ ആ ഒരു റിച്ച്നെസ് കാണിക്കാൻ വലിയൊരു വണ്ടി വാങ്ങിക്കും അല്ലെ. വലിയൊരു വില കൂടിയ വണ്ടിയായിരിക്കും ഈ പറയുന്ന മന്ത്രിമാരൊക്കെ ഉപയോഗിക്കുക. പക്ഷെ അന്ന് അങ്ങനെയായിരുന്നില്ല. അന്ന് നിറയെ സ്വർണവും രത്നങ്ങളും മുത്തുകളും ഒക്കെയുള്ള രഥങ്ങളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടുണ്ടായിരുന്നത് അല്ലെ. ഇന്ന് കാണുന്ന എന്താ പറയാ വ്യവസായവൽക്കരണം നമ്മളെ ശരിക്കും ദരിദ്രരാക്കി മാറ്റുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. പണ്ട് സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള ഇങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് അല്ലെ. പാള കൊണ്ടുള്ള പ്ലേറ്റും പ്ലാസ്റ്റിക് പാത്രങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ ആ ഒരു ഇത് അതുപോലെ സസ്യ എണ്ണയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. അന്ന് ഉപയോഗിച്ചത് എന്താണ്? വെണ്ണയായിരുന്നു. വെണ്ണയും നെയ്യും ഒക്കെയാണ് അന്ന് ഉപയോഗിച്ചത്. ഇന്ന് നമ്മൾ സസ്യ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ഒരു റിച്ച്നെസ്സിൽ ശരിക്കും മാറ്റം വന്നിട്ടുണ്ട് അല്ലെ. പണ്ട് നല്ല റിച്ച് ആയിരുന്നു എല്ലാവരും. അവിടെ വ്യവസായം ഇല്ലായിരുന്നു, പക്ഷെ എങ്കിലും അവരൊക്കെ റിച്ച് ആയിരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദ്ധവ സാത്വികിശ്ചൈവ വ്യജനേ പരമാത്ഭുതേ വികീര്യമാണ കുസുമൈരേചേ മധുപതിഃ പഥി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഉദ്ധവ സാത്വികിശ്ചൈവ വ്യജനേ പരമാത്ഭുതേ ഉദ്ധവ വികീര്യമാണ കുസുമൈരേചേ മധുപതിഃ പഥി. ഹരേ കൃഷ്ണ. ഉദ്ധവ കൃഷ്ണ ഭഗവാന്റെ സഹോദര ബന്ധമുള്ള വ്യക്തി, സാത്യകി അദ്ദേഹത്തിന്റെ സാരഥി, ഏവ നിശ്ചയമായി വീശിക്കൊണ്ടിരിക്കുന്നു. പരമ അദ്ഭുതേ അലങ്കരിക്കപ്പെട്ട, വികീര്യമാണഹ വിതറിയതിന്മേൽ ഉപവിഷ്ടനായി, കുസുമൈഹി ചുറ്റുമുള്ള പുഷ്പങ്ങൾ, രേജെ ആജ്ഞാപിച്ചു, മധുപതിഹി മധുപതി പതിപാതേ. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സമിശ്ര പ്രഭുപാദിച്ചി. അലങ്കരിക്കപ്പെട്ട വിശറിയാൻ ഉദ്ധവരും സാത്വികിയും ഭഗവാനെ വീശാൻ ആരംഭിക്കുകയും പുഷ്പങ്ങളാൽ സജ്ജമാക്കപ്പെട്ട ആസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന മധുപതിയായ ഭഗവാൻ വീതിയിലുടനീളം അവർക്ക് ആദേശങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോ ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? രഥത്തിലാണ് അല്ലെ. രഥത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ പറയുന്നത് രഥത്തിലാണ്. അലങ്കരിക്കപ്പെട്ട വിശറിയാണ്. അപ്പൊ ആ വിശറിയിലും എന്തുണ്ടായിരുന്നു? അലങ്കാരം ഉണ്ടായിരുന്നു. ഉദ്ധവരും സാത്വികിയും ഭഗവാന് വീശുന്നു. പുഷ്പങ്ങളാൽ സജ്ജമാക്കപ്പെട്ട ആസനത്തിൽ ഭഗവാൻ ഇരിക്കുന്നു അല്ലെ. അങ്ങനെ വീതിയിലുടനീളം. അപ്പോ രഥം പോയിക്കൊണ്ടിരിക്കുമ്പോ അപ്പോഴൊക്കെയും ഇവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. അശ്രൂയന്താശിഷഃ സത്യാഃ തത്ര തത്ര ദ്വിചീരിതാഃ നാനുരൂപാനുരൂപാശ്ച നിർഗുണസ്യ ഗുണാത്മനഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അസൂയാന്താശിഷാ സത്യാസ്തത്ര പറഞ്ഞു തരട്ടെ. കൃഷ്ണ, ഞാൻ ചൊല്ലിത്തരാം. അപ്പൊ ചൊല്ലിക്കോളൂ. ചിലർക്ക് നന്നായി ചൊല്ലാൻ അറിയുണ്ടാവും, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. എന്നാൽ അതൊരു റിതമായിട്ട് നമുക്ക് ഇതുപോലെ ചൊല്ലാൻ നല്ലത് അതായിരിക്കും എന്ന് തോന്നി, അതുകൊണ്ടാണ്. അശ്രൂയന്താശിഷഃ സത്യാഃ തത്ര തത്ര ദ്വിചീരിതാഃ നാനുരൂപാനുരൂപാശ്ച നിർഗുണസ്യ ഗുണാത്മനഃ. ഹരേ കൃഷ്ണ. അശ്രൂയന്ത ശ്രവിച്ചുകൊണ്ട്, ആശിഷഃ ആശീർവാദം, സത്യാഃ എല്ലാം സത്യങ്ങൾ, തത്ര ഇവിടെ, തത്ര അവിടെ, ദ്വിജഈരിതാഃ പണ്ഡിത ബ്രാഹ്മണരാൽ ഉച്ചരിക്കപ്പെട്ട, ന അല്ല, അനുരൂപ അനുരൂപമായ, അനുരൂപാഃ അനുരൂപമായവ, ച നിർഗുണസ്യ
നിരപേക്ഷന്റെ ഗുണാത്മനഃ മനുഷ്യന്റെ ഭാഗം അവതരിപ്പിക്കുന്ന വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അവിടെ കൃഷ്ണന് സമർപ്പിക്കപ്പെടുന്ന ആശീർവാദങ്ങൾ അവിടെ കൃഷ്ണന് സമർപ്പിക്കപ്പെടുന്ന ആശീർവാദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവ അനുയോജ്യമോ അനുയോജ്യമല്ലാത്തതോ ആയിരുന്നില്ല. കാരണം അവയെല്ലാം ഇപ്പോൾ ഒരു മനുഷ്യന്റെ ഭാഗം ഇരുന്ന നിരപേക്ഷനായ പരമ്പൊരുളിന് വേണ്ടിയുള്ളവയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു കമ്പാരിസൺ ചെയ്യാം അല്ലെ. ഇന്നത്തെ കാലത്തെ പൊളിറ്റീഷ്യൻസ് യാത്ര ചെയ്യുമ്പോഴും അതുപോലെ നമ്മുടെ നാട്ടിൽ വല്ല മന്ത്രിമാരോ ഒക്കെ വരുമ്പോഴും എന്ത് ചെയ്യുന്നുണ്ടാവും? ആളുകള് ജയ് വിളിക്കുന്നുണ്ടാവും അല്ലെ. എല്ലാവരും ചേർന്നിട്ട് ജയ് വിളിക്കുന്നുണ്ടാവും. അതാണ് ഇവിടെ. അതേപോലെ അവിടെ കൃഷ്ണന് സമർപ്പിക്കപ്പെടുന്ന ആശീർവാദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഭഗവാനെ ജയ് വിളിക്കുന്നുണ്ടായിരുന്നു, ഭഗവാനെ പ്രകീർത്തിക്കുന്നുണ്ടായിരുന്നു. ചുറ്റിലും എന്താ പറയാ, ഈ യാത്ര ചെയ്യുന്ന വീഥികളിലൊക്കെ ആളുകൾ ഉണ്ടാവും അല്ലെ. ഒരു പ്രധാനപ്പെട്ട വ്യക്തി രഥത്തിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോ എന്താ ഉണ്ടാവുക? ചുറ്റിലുള്ള ആളുകളൊക്കെ വരും അല്ലെ. അതുപോലെ ഭഗവാനാണ് ഇവിടെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് ഇവിടെ യാത്ര ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ചുറ്റിലും വന്ന് കൂടി നിൽക്കുന്നുണ്ടാവും. അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും? ഭഗവാനെ ആശീർവദിക്കുന്നുണ്ടാവും, ഭഗവാനെ സ്തുതിക്കുന്നുണ്ടാകും. അപ്പൊ അവ അനുയോജ്യമോ അനുയാജ്യമല്ലാത്തതോ ആയിരുന്നില്ല. കാരണം എന്താണ്? അവയെല്ലാം ഭഗവാൻ അർഹിക്കുന്നതാണ് അല്ലെ. കാരണം അവയെല്ലാം ഇപ്പോൾ ഒരു മനുഷ്യന്റെ ഭാഗം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിരപേക്ഷനായ പരമ്പൊരുളിന് വേണ്ടി ഉള്ളവയായിരുന്നു. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഇവിടെ ഒരു മനുഷ്യന്റെ റോളിലാണ് ഭാഗം അവതരിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെയാണ് സ്തുതിക്കുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അവിടെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ലക്ഷ്യം വെച്ചുള്ള വേദ ആശീർവാദങ്ങൾ ഉച്ചരിക്കപ്പെട്ടു. ഭഗവാൻ യുധിഷ്ഠിരന്റെ മാതുലപുത്രൻ എന്ന പോലെ ഒരു മനുഷ്യന്റെ ഭാഗം അവതരിപ്പിക്കുകയായിരുന്നു എന്ന നിലയിൽ ആ ആശീസ്സുകളൊക്കെ ഉചിതമായിരുന്നു. അതേസമയം ഭഗവാൻ നിരപേക്ഷനാകിയാൽ അദ്ദേഹത്തിന് യാതൊരുവിധ ഭൗതിക ആപേക്ഷികതകളുമായും ബന്ധമില്ല എന്നതിനാൽ അവയൊക്കെ അനുചിതവുമായിരുന്നു. അതാണ് രണ്ട് വിധം ഇത് പറഞ്ഞിരിക്കുന്നത്, ഉചിതവും അനുചിതവും അല്ലെ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായാൽ ഭഗവാൻ ഒന്നിന്റെയും ആവശ്യമില്ല. എന്നാൽ ഭഗവാൻ ഇവിടെ ഒരു മനുഷ്യന്റെ റോള് ചെയ്യുകയാണ് അല്ലെ. അതുകൊണ്ട് അതൊക്കെ ഉചിതവുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം നിർഗുണനാകുന്നു, കാരണം അദ്ദേഹത്തിൽ യാതൊരുവിധ ഭൗതിക ഗുണങ്ങളും ഇല്ല. അതേസമയം അദ്ദേഹം അതീന്ദ്രിയ ഗുണങ്ങളാൽ സമ്പൂർണനുമാകുന്നു. ആധ്യാത്മിക ലോകത്തിൽ പരസ്പര വിരുദ്ധമായി യാതൊന്നും തന്നെ ഇല്ല. എന്നാൽ ആപേക്ഷിക ലോകത്തിൽ എല്ലാറ്റിനും അതിന്റെ വിപരീതമുണ്ട്. ആപേക്ഷിക ലോകത്തിൽ വെളുപ്പ് കറുപ്പിന്റെ വിപരീതമാകുന്നു. അതേസമയം അതീന്ദ്രിയ ലോകത്തിൽ വെളുപ്പും കറുപ്പും തമ്മിൽ വേർതിരിവില്ല. ആകയാൽ പണ്ഡിത ബ്രാഹ്മണരാൽ അവിടെ ഉച്ചരിക്കപ്പെട്ട ആശീർവാദത്തിന്റെ ശബ്ദങ്ങൾ നിരപേക്ഷനായ പരമപുരുഷനെ സംബന്ധിച്ച് പരസ്പര വിരുദ്ധമായി തോന്നിയാലും നിരപേക്ഷനായ പരമപുരുഷന് അവ അർപ്പിക്കപ്പെടുമ്പോൾ അവയ്ക്ക് എല്ലാ വൈരുദ്ധ്യങ്ങളും നഷ്ടപ്പെടുകയും അവ അതീന്ദ്രിയമായി തീരുകയും ചെയ്യുന്നു. അതായത് ഈ ഭൗതിക ലോകത്ത് എന്തുണ്ട്? ദ്വന്ദ്ങ്ങളുണ്ട് അല്ലെ. എല്ലാറ്റിനും ദ്വന്ദ്ങ്ങളുണ്ട്. പക്ഷെ ഭഗവാൻ ആരാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഒരു ദ്വന്ദ്ങ്ങളും ഇല്ല. അപ്പൊ ഭഗവാന് എല്ലാം ഒരുപോലെയാണെന്നാണ് പറയുന്നത്. എവിടെയും ദ്വന്ദ്ങ്ങളില്ല ഈ ഭൗതിക ലോകത്ത്. പക്ഷെ എല്ലാറ്റിനും ദ്വന്ദ്ങ്ങളുണ്ട്. ഭഗവാനിലേക്ക് നമ്മള് ഏത് കാര്യം, നമ്മള് കർമ്മം അകർമ്മം വികർമ്മം ഒക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട് അല്ലെ. എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവന കർമ്മമാണ് അകർമ്മം. അവിടെ എന്തില്ല? ഒരു റിസൾട്ടും ഇല്ല അല്ലെ. എന്താ പറയാ, ഒന്നും ന്യൂട്രൽ ആയിട്ട് പോകുന്ന ഒരു കാര്യമാണ്. ഭഗവാന് വേണ്ടിയുള്ള, ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു സ്നേഹം മാത്രമാണ് അവിടെ ഉള്ളത്, ഭക്തി മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ വേറെ ഒന്നുമില്ല അതിന്റെ റിസൾട്ടായിട്ട്. ഒരു ദൃഷ്ടാന്തം ഈ ആശയത്തെ വ്യക്തമാക്കിയേക്കാം. പലപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനെ മോഷ്ടാവായി ചിലപ്പോൾ വർണ്ണിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തരുടെ മധ്യേ അദ്ദേഹം മാഖനചോരൻ എന്ന നാമധേയത്തിൽ അതിപ്രശസ്തനാകുന്നു. ബാല്യകാലത്ത് അദ്ദേഹം വൃന്ദാവനത്തിലെ അയൽ വീടുകളിൽ നിന്ന് വെണ്ണ മോഷ്ടിക്കുക പതിവായിരുന്നു. അന്ന് മുതൽ അദ്ദേഹം ചോരൻ എന്ന നിലയിൽ പ്രശസ്തനാണ്. അദ്ദേഹം മോഷ്ടാവെന്ന് പ്രശസ്തനായിരുന്നിട്ട് കൂടി അദ്ദേഹത്തെ മോഷ്ടാവായി ആരാധിക്കപ്പെടുന്നു. അതേസമയം ലൗകിക ഭുവനത്തിൽ ഒരു മോഷ്ടാവ് ഒരിക്കലും പ്രശംസിക്കപ്പെടുന്നില്ല, മറിച്ച് ശിക്ഷിക്കപ്പെടുന്നു. അദ്ദേഹം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകിയാൽ സർവ്വതും അദ്ദേഹത്തിന് യോജിക്കുന്നതാണ്. മാത്രവുമല്ല സർവ്വവിധ പരസ്പര വൈരുദ്ധ്യങ്ങളും ഉണ്ടെങ്കിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് ഇവിടെ ശ്രീല പ്രഭുപാദർ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. എന്താണ് പറയുന്നത്? ഭഗവാന്റെ കുട്ടിക്കാലത്ത് അല്ലെ, വൃന്ദാവനത്തില് മാഖനചോരൻ, വെണ്ണക്കള്ളൻ എന്നാണ് വിളിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭഗവാൻ മോഷ്ടാവായിരുന്നു. എന്നാ ആ മോഷ്ടാവിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അല്ലെ. അതും ഭഗവാൻ എന്താണ് സ്വീകരിക്കാറ്? പ്രശസ്തി, അതായത് പുഷ്പം പോലെയാണ് സ്വീകരിക്കാറ്. നമ്മള് ഭീഷ്മാചാര്യരുടെ ഇതിൽ കണ്ടു.
ഭീഷ്മാചാര്യർ ഭഗവാനെ അസ്ത്രങ്ങൾ കൊണ്ടാണ് മുറിവേൽപ്പിക്കേണ്ടായത് അല്ലെ. ആ മുറിവും ഭഗവാൻ എങ്ങനെയാണ് സ്വീകരിച്ചത്? മറ്റൊരു ഭക്തൻ റോസാ പുഷ്പങ്ങൾ വെച്ചിട്ട് ആരാധിക്കുന്നത് പോലെയാണ് ഭഗവാൻ സ്വീകരിച്ചതെന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ പറയുന്നു ഭഗവാൻ മോഷ്ടാവാണ്. സാധാരണ നമ്മുടെ വീട്ടിലൊരു കള്ളൻ കയറിയാൽ നമ്മൾ ആരെങ്കിലും ആ കള്ളനെ പുകഴ്ത്തുവോ? അല്ലെങ്കിൽ ആ കള്ളനെ വിളിച്ചാല് അതൊരു പ്രശംസയായിട്ട് എടുക്കുവോ? ഇല്ല അല്ലെ. അപ്പൊ ഒരു മോഷ്ടാവ് ഒരിക്കലും പ്രശംസിക്കപ്പെടുന്നില്ല. പക്ഷെ ഭഗവാൻ മോഷ്ടിക്കുമ്പോ എന്താണ്? ആ മോഷണവും ഒരു പ്രശംസയായിട്ട് മാറുന്നു. അത് ഭഗവാന്റെ കാര്യത്തിൽ വരുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് വരുന്നു എന്നാണ് പറയുന്നത്. അതായത് നന്മയും തിന്മയും എല്ലാം എന്താണ്? ഭഗവാന്റെ ആരാധനയുടെ ഒരു ഭാഗമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद। हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण माताजी।